ഇവിടെ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ പഞ്ചതുളസിൻ്റെ കാര്യങ്ങളൊന്നും അതിൻ്റെ അകത്ത് സ്ട്രൈക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ കാര്യമല്ല. മെൻസസ് പീരീഡിൽ ഇപ്പോൾ വയറുവേദന അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവരുടെ മോൾക്ക് അന്നത്തെ ദിവസം കോളേജിൽ പോകാൻ പറ്റില്ല, വേദന കൊണ്ട് ഇരിക്കുക. അതേപോലെ തന്നെ വേറൊരു ഡിസ്ട്രിബ്യൂട്ടർക്കും ഇതേ ഒരു പ്രശ്നമുണ്ട്. ഇവരോട് 2 പേരോട് ഇത് അഡ്വൈസ് ചെയ്തപ്പോൾ 2 പേര് ഉപയോഗിച്ചു. ഒരു ദിവസം മുഴുവൻ കിടക്കുന്ന ആൾക്കാർ 15 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ റീകവർ ആയിട്ട് അവർക്ക് എല്ലാ ആക്ടിവിറ്റീസും സാധാരണ പോലെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതാണ് പഞ്ചതുളസിയുടെ ഏറ്റവും നല്ലൊരു ഗുണം. ഇന്നിപ്പം ഒരുപാട് ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ കഫക്കെട്ട്, മൂക്കടപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളുള്ളവർക്കായി കഴിഞ്ഞാൽ ശരിക്കും അത് ആവി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവി പിടിക്കുന്ന വെള്ളത്തിനകത്ത് 2-3 ഡ്രോപ്സ് വെച്ച് ആവി പിടിക്കുകയാണെങ്കിൽ നല്ല റിലീഫ് ഉണ്ട്. തലവേദന ഉണ്ടെങ്കിൽ 2 സൈഡിൽ പുരട്ടിക്കഴിഞ്ഞാലും നല്ല റിസൾട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഇച്ചിങ് പോലെ ഇത് നമ്മുടെ തൊണ്ടയ്ക്ക് അതുപോലെയുള്ള അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഗാർലിക്ക് ചെയ്താൽ മതി. തുളസി വെച്ചിട്ട് ഗാർലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ട്. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് പഞ്ചതുളസി. നമ്മൾ മാക്സിമം ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക.